അടുത്തതായിട്ട് കുട്ടികൾ പറയുന്ന കണക്ക് പറച്ചിലുകളെ കുറിച്ചിട്ടാണ് അല്ലേ. അച്ഛനമ്മമാര് എസ്പെഷ്യലി അമ്മമാര് കണക്ക് പറയണോ, പത്ത് മാസം ചുമന്നതിനെ കുറിച്ചൊക്കെ കണക്ക് പറയണോ? സത്യം പറഞ്ഞാല് അമ്മമാര് ചെയ്യുന്ന ഈ പ്രവൃത്തി ലോകത്ത് ഒരാൾക്കും ചെയ്യാൻ പറ്റില്ല. കാരണം അത്രമാത്രം ഡെഡിക്കേഷൻ ആണ്. കാരണം ഓരോ ദിവസവും കിടന്ന് ഉറങ്ങുന്നത് തന്നെ ദൈവമേ രാവിലെ നേരത്തെ വിളിച്ചുണർത്തണേ എന്ന് കരുതിയിട്ടാണ്. കാരണം എങ്കിൽ മാത്രമേ കുട്ടികൾക്ക് ഭക്ഷണമൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്നുള്ളൂ. ഓരോ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോഴും എൻ്റെ കുഞ്ഞിന് എന്ത് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഓരോ ദിവസം ഉറങ്ങുന്നതും ഉണരുന്നതും എൻ്റെ കുഞ്ഞെ എൻ്റെ കുഞ്ഞെ എന്ന് മാത്രം ചിന്തിച്ച് ജീവിക്കുന്ന അമ്മമാരാണ്. ഈ അമ്മമാര് ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരുതുന്നത് കൊണ്ട് തന്നെയാണ് കുഞ്ഞുങ്ങളുടെ മാറ്റം കാണുമ്പോൾ നമ്മളിങ്ങനെ കണക്ക് പറഞ്ഞു പോകുന്നത്. പക്ഷെ നമ്മൾ വേറൊരു കാര്യം ആലോചിച്ച് നോക്കിയേ, കണക്ക് പറച്ചില് ലോകത്ത് ഒരു മനുഷ്യർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. കാരണം ഇപ്പോൾ നമ്മളുടെ ഹസ്ബൻഡ് തന്നെ നമ്മുടെ അടുത്ത് പറയുകയാണ്, എടി ഭാര്യ എന്നെ കല്യാണം കഴിച്ചതിന് ശേഷം ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ വേണ്ടാന്ന് വെച്ചു, അല്ലെങ്കിൽ നിനക്ക് എന്തെല്ലാം കാര്യങ്ങൾ വാങ്ങിത്തന്നു, അല്ലെങ്കിൽ എൻ്റെ ബന്ധങ്ങളൊക്കെ നശിച്ചില്ലേ, എൻ്റെ കൂട്ടുകാരെ ഞാൻ വിട്ടു കളഞ്ഞില്ലേ, അതല്ലെങ്കിൽ നീ പറഞ്ഞ സ്ഥലത്തൊക്കെ കൊണ്ടുപോയില്ലേ, നിനക്ക് എന്തൊക്കെ വാങ്ങിത്തന്നില്ലേ, ഇങ്ങനെയൊക്കെ നമ്മളോട് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നുന്ന എന്താ, എത്ര ത്യാഗിയായ ഭർത്താവിനെയാ ദൈവമേ നീ എനിക്ക് തന്നത്, അങ്ങനെയാണോ? ഒരിക്കലുമല്ല. നമ്മൾ ചിന്തിക്കുന്ന എന്താ, ഓഹോ അങ്ങേര് തന്നിട്ട് കണക്ക് പറയാൻ തുടങ്ങി. അങ്ങനെ കണക്ക് പറയുന്ന ഭർത്താവിനെ ആർക്കെങ്കിലും ഇഷ്ടമാണോ? അങ്ങനെയാണെങ്കിൽ അതുപോലെ തന്നെയല്ലേ ഈ കുട്ടികളുടെയും കാര്യം? നമ്മൾ ചെയ്ത കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ കണക്ക് പറഞ്ഞുകൊണ്ടേ ഇരിക്കുമ്പോൾ എല്ലാ ആളുകളുടെയും ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്. കണക്ക് പറയുന്ന ആളുകൾ ഈ ചെയ്തിട്ട് പിന്നെ വിളിച്ചു പറയുകയാണല്ലോ, എനിക്ക് പിന്നെ ചെയ്യാതിരുന്നൂടെ എന്നൊക്കെ ആളുകൾ ചിന്തിക്കും. അപ്പോൾ എല്ലാവരും അങ്ങനെ ചിന്തിക്കുന്നുവെങ്കിൽ നമ്മൾ ഇവിടെയും ചിന്തിക്കുക, നമ്മളുടെ കുട്ടികൾ അത്രയ്ക്ക് പക്വതയായിട്ടില്ലാത്ത കുട്ടികൾ, അവർക്കും ഈ ഇത്തരത്തിലുള്ള കണക്ക് പറച്ചിലുകൾ അവരെയും ഒരുപാട് ബാധിക്കും, അവർക്കും അത് തീരെ താല്പര്യം ഉണ്ടാവുകയില്ല. ഇത് പറയുന്നത് കൊണ്ട് നമ്മുടെ വില പോകുന്നു എന്നുള്ളത് മാത്രമല്ല, നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ വലിപ്പം എത്രയാണ് എന്ന് തിരിച്ചറിയാൻ അവർക്ക് പറ്റാത്തൊരവസ്ഥ ഉണ്ടാകുന്നു. പക്ഷെ എനിക്കറിയാം എന്തുകൊണ്ടാണ് കണക്ക് പറയുന്നത്, എന്തുകൊണ്ടാണ് കമ്പയർ ചെയ്യുന്നതെന്നൊക്കെ. പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ ലോകത്തിൽ ഒരാളും ഈ പറയുന്ന ആളിൻ്റെ മാനസികാവസ്ഥ എന്താണ് എന്ന് ഒരിക്കലും തിരിച്ചറിയുന്നില്ല എന്നുള്ളത് നമുക്കെല്ലാം നമ്മളുടെ ജീവിതം കൊണ്ട് തന്നെ തിരിച്ചറിയാവുന്ന കാര്യമാണ്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം, കുട്ടികൾ പറയുന്നത് പോലെ ഈ വാ തുറന്നാൽ അടയ്ക്കൂല, പറഞ്ഞ കാര്യം തന്നെ തന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് സത്യമാണോ എന്ന് നമ്മൾ നമ്മുടെ മനസ്സാക്ഷിയോടൊന്ന് ചിന്തിച്ച് നോക്കി. നമ്മൾ തന്നെ പല കുടുംബങ്ങളിലും കാണാറില്ലേ, കല്യാണം കഴിച്ചൊരു വീട്ടിൽ കൊണ്ടു ചെല്ലുമ്പോൾ അമ്മായിമ്മ എപ്പോഴും ഇങ്ങനെ നമ്മളെ ഇങ്ങനെ കുറ്റപ്പെടുത്തി നമ്മുടെ കുഴപ്പങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ അമ്മായിയമ്മേനെ നമ്മൾ ഇഷ്ടപ്പെടുമോ? ഒരിക്കലുമില്ല. അപ്പോൾ ഇതുപോലെ തന്നെയാണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഇങ്ങനെ ഒച്ചത്തിൽ ഇങ്ങനെ സംസാരിക്കുക, അല്ലെ കുറ്റം പറഞ്ഞുകൊണ്ടേ ഇരിക്കുക, തന്നെയും പിന്നെയും പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക, അങ്ങനെ ഒരുപാട് ഡിസ്റ്റർബ് ചെയ്യുന്ന ആളുകളെ ഈ ലോകത്ത് ഒരാൾക്കും ഇഷ്ടമില്ല എന്നുള്ളത് തിരിച്ചറിയുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇത്രമാത്രം സംസാരിക്കുമ്പോൾ നമ്മുടെ ഉദ്ദേശം ഇതൊക്കെ കേൾക്കുമ്പോൾ ഉടനെ കുഞ്ഞിന് ബോധം ഉണ്ടാവും എന്നുള്ളതാണ്. പക്ഷേ ആർക്കും ഇങ്ങനെ ചലിച്ചതുകൊണ്ട് യാതൊരു ബോധവും ഉണ്ടാവുന്നില്ല എന്നുള്ളത് തിരിച്ചറിയാൻ നമ്മൾ മാതാപിതാക്കൾക്ക് സാധിക്കണം. ഇതുപോലെ തന്നെ കുട്ടികൾ പറയും എപ്പോഴും ഉപദേശമാണ്. ശരിക്കും നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നേർവഴിക്ക് നയിക്കേണ്ടത് ഉപദേശത്തിലൂടെ പറഞ്ഞിട്ടല്ല, കുട്ടികൾ പോലും അറിയാതെ കുട്ടികളെ നല്ല രീതിയിൽ ഗൈഡ് ചെയ്തിട്ടാണ്, നമ്മളൊരു റോൾ മോഡലാക്കി കാണിച്ചു കൊടുത്തിട്ടാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ വീട്ടിൽ വഴക്ക് നടക്കുമ്പോൾ നമ്മൾ ഒച്ചത്തിൽ സംസാരിക്കുന്നു, നമ്മൾ തർക്കുത്തരം പറഞ്ഞ് കാണിക്കുന്നു, നമ്മൾ റെസ്പെക്റ്റ് ഇല്ലായ്മ കാണിക്കുന്നു. ഇത് കണ്ടു വളരുന്ന നമ്മുടെ കുട്ടികളും ഇതൊക്കെ തന്നെ കാണിക്കില്ലേ? സോ നമ്മുടെ കുട്ടി ഇത് കാണിക്കുമ്പോൾ നമുക്കിതൊരു പ്രശ്നവും, നമ്മൾ കാണിക്കുമ്പോൾ അത് നമ്മുടെ അവകാശവും എന്ന് നമ്മൾ കരുതുമ്പോൾ കുട്ടികൾക്ക് മനസ്സിലാവും എവിടെയൊക്കെ എന്ത് വേണമെങ്കിലും സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് മാറ്റി പറയാൻ പറ്റും എന്നുള്ള കാര്യം. അപ്പം അതുകൊണ്ട് തന്നെ പേരൻസ് മനസ്സിലാക്കേണ്ട ഒരു വലിയ കാര്യം, നമ്മുടെ കുട്ടി എന്താവാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആദ്യം നിങ്ങൾ അങ്ങനെ ആയി കാണിച്ചു കൊടുക്കുക, എങ്കിൽ മാത്രമേ കുട്ടികൾക്ക് നമ്മളോടുള്ള ആ ഒരു റെസ്പെക്റ്റ് നിലനിൽക്കുള്ളൂ. നേരത്തെ ഈ പറഞ്ഞതുപോലെ കമ്പാരിസൺ ചെയ്യുമ്പോൾ, ചെയ്ത കാര്യങ്ങൾക്ക് കണക്ക് പറയുമ്പോൾ, പുറകെ നടന്ന് ഉപദേശിക്കുമ്പോൾ, തെറ്റുകുറ്റങ്ങൾ ഇങ്ങനെ ഏറ്റെപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്താ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നത്? കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അടുത്ത് അടുക്കുന്നതിന് പകരം നമ്മളിൽ നിന്നും അകന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളുടെ ലക്ഷ്യം കുട്ടികളെ അകറ്റുക എന്നുള്ളതല്ലല്ലോ, നന്നാക്കുക എന്നുള്ളതല്ലേ. അപ്പോൾ പിന്നെ ഇതെല്ലാം നമ്മൾ ഈ ഒരു ഇത്ര നാളും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഈ ഒരു മെത്തേഡ്സൊക്കെ നമ്മൾ സ്വയം മാറ്റിവെക്കേണ്ടത് നമ്മുടെ കുഞ്ഞിൻ്റെ ജീവിതത്തിന് ഏറ്റവും ആവശ്യമാണെന്ന് തിരിച്ചറിയാം.
അതുപോലെ തന്നെ കുട്ടികളുടെ ഫ്രണ്ട്സിനെ കുറ്റം പറയുമ്പോൾ നമ്മളൊരു കാര്യം ആലോചിച്ച് നോക്കിയേ, നമ്മുടെ കുട്ടികളുടെ ഫ്രണ്ട്സാണ് നമ്മളില്ലാത്ത സമയത്ത് അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യണത്. അപ്പോൾ ആ കുട്ടികളെ കുറ്റം പറഞ്ഞ് അകറ്റുന്നതിനപ്പുറത്തേക്ക് നിന്ന് ആ കുട്ടികളെ കൂടെ നമ്മളിലേക്ക് കൊണ്ടുവന്നാൽ നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് ചെറിയ ചില മാറ്റങ്ങൾ വന്നാൽ പോലും അവരിൽ നിന്നെങ്കിലും നമുക്ക് മനസ്സിലാക്കാനുള്ള ചില സാധ്യതകളുണ്ട്. ഇപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ചില കുട്ടികൾ ക്ലാസ് കട്ട് ചെയ്ത് പുറത്തൊക്കെ പോകുന്ന ചില അവസ്ഥകളൊക്കെ നമ്മളിപ്പോൾ കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വന്നാലും ഇത്തരം ഫ്രണ്ട്സുമായിട്ടൊക്കെ നമുക്ക് അടുപ്പമുണ്ട് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ പോലും അറിയാതെ ചില സമയത്ത് അവരെ ചിലപ്പോൾ ഫോൺ വിളിക്കുന്നത് കൊണ്ടോ അതല്ലെങ്കിൽ അവരുടെ പേരൻസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴോ ഒക്കെ നമ്മുടെ കുട്ടി മാത്രമാണോ ഇങ്ങനെ പുറത്ത് പോയിരിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കുട്ടിയോടൊപ്പം നമ്മളില്ലാത്ത സമയത്ത് സ്പെൻഡ് ചെയ്യുന്ന അവരുടെ ഫ്രണ്ട്സിനെ അകറ്റി നിർത്തുന്നതിനേക്കാളേറെ അടുപ്പിച്ച് നിർത്തിയാൽ നമുക്കത് കുറച്ചും കൂടെ ഗുണകരമാവും. അത് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരാവശ്യം കൂടിയാണെന്ന് മനസ്സിലാക്കുക. കൂടാതെ നമുക്കായാലും നമ്മളുടെ ഫ്രണ്ട്സിനെ, അത് അച്ഛനായാലും അമ്മയായാലും നമ്മുടെ ഫ്രണ്ട്സിനെയോ അല്ലെ നമ്മളിഷ്ടപ്പെടുന്ന ആളുകളെയോ നമ്മുടെ വീട്ടുകാർ തള്ളി പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടുമോ? അപ്പോൾ ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തീരെ ഇഷ്ടപ്പെടില്ല. ഇതെല്ലാം നമുക്കും ബാധകമായതുപോലെ കുട്ടികൾക്കും ബാധകമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് നമ്മൾ തിരിച്ചറിയാനായിട്ട് ശ്രമിക്കണം. ഞാനിവിടെ പറയുമ്പോൾ പേരൻസ് ചെയ്യുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയാണ് എന്ന് വിചാരിക്കരുത്. കാരണം പേരൻറ്റിങ് എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മൾ നോക്കിയേ, കൗമാരം എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം പേരൻസ് ഏറ്റവും വിജിലൻ്റ് ആയിട്ടുള്ള ഇരിക്കേണ്ട ഒരു കാലഘട്ടമാണ്. കാരണം ഒരു വഴിക്ക് ഹോർമോണുകളുടെ മാറ്റം കുഞ്ഞുങ്ങളെ ഒരുപാട് മാറ്റിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ വിരൽത്തുമ്പിൽ തന്നെ ലോകത്തിലെ എല്ലാ അവസരങ്ങളും, നശിക്കാനുള്ള അവസരങ്ങൾ പോലും കുട്ടികളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മൾ ഈ സമൂഹത്തിൽ നിന്നുണ്ടാകുന്ന ചതിക്കുഴികളിൽ നിന്ന് നമ്മുടെ കുട്ടികളെ രക്ഷിച്ചെടുക്കണമെങ്കിൽ ഈ ഹോർമോണുകളിൽ ഉണ്ടാകുന്ന മാറ്റത്തിൽ, അവരുടെ ഇമോഷൻസിൽ ഉണ്ടാകുന്ന, നീഡുകളിൽ ഉണ്ടാകുന്ന ആ മാറ്റം, ഇത് രണ്ടും കൂടെ ഒന്നു ചേരുമ്പോൾ കുഞ്ഞുങ്ങൾ തെറ്റായ വഴിയിലേക്ക് പോവാതിരിക്കണമെങ്കിൽ അതിനെതിരെ ശക്തമായ രീതിയിൽ കുഞ്ഞുങ്ങളെ ഗൈഡ് ചെയ്യാൻ പറ്റുന്നത് പേരൻസിനാണ് എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയണം. കാരണം നമ്മൾ ഈ പറയുന്നത് പോലെ നമ്മൾ ആഗ്രഹിക്കുന്നു നമ്മുടെ കുട്ടി അങ്ങനെ ആവണം ഇങ്ങനെ ആവണം എന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ ഇന്നത്തെ സമൂഹത്തിൻ്റെ സാഹചര്യങ്ങളും അവസരങ്ങളും ഈ ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടുണ്ടാകുന്ന മാറ്റങ്ങളും ഒന്നു ചേരുമ്പോൾ അവർ നമ്മളിൽ നിന്നും അകന്നു പോകുന്ന ഒരു സാഹചര്യം നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടും സംസാരം കൊണ്ടും ഒക്കെ, അല്ലെങ്കിൽ നമ്മുടെ ചില നേരത്തെ ഞാൻ പറഞ്ഞ പോലെയുള്ള ചില പെരുമാറ്റ രീതികൾ കൊണ്ടും ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ തിരിച്ചറിയുക നമ്മുടെ കുഞ്ഞ് തെറ്റായ വഴിയിലേക്ക് പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് ഒരു കാര്യം എല്ലാ പേരൻസും ചിന്തിക്കുക, നമ്മളുടെ റെസ്പോൺസിബിലിറ്റി കുട്ടിയെ നേർവഴിക്ക് നയിക്കുക എന്നുള്ളതാണ്. അതല്ലാതെ നമ്മളുടെ ഇമോഷൻസ് ഇറക്കി വയ്ക്കുവാനുള്ള, അല്ലെ നമ്മളൊരു വര വരച്ചാൽ ആ വരയിലൂടെ നടക്കാനുള്ള വെറും ഉപകരണം മാത്രമാണ് നമ്മുടെ മക്കളെന്ന് ചിന്തിക്കരുത്. അപ്പോൾ ഞാൻ ഇത് പറയുമ്പോൾ പേരൻസ് ഒന്നും വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം ഇതെനിക്ക് പറയേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം നമ്മളുടെ പേരൻറ്റിങ് രീതികൾ മാറ്റിയെടുക്കുക, കുട്ടികളെ നല്ല രീതിയിൽ ഗൈഡ് ചെയ്ത് കൊണ്ടുപോവുക, അതിന് നമ്മളുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. അതുപോലെ തന്നെ കുട്ടികളൊരു കാര്യം മനസ്സിലാക്കണം. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞൊരു കാര്യമാണ്, മാറ്റം നമുക്കാണ് വന്നിട്ടുള്ളത്, പേരൻസിനല്ല മാറ്റം വന്നിട്ടുള്ളത്. ഹോർമോണുകൾ നമ്മളെ മാറ്റിയപ്പോൾ ഹോർമോണുകൾ പേരൻസിനെ മാറ്റിയിട്ടില്ല. അപ്പോൾ ഹോർമോണുകൾ നമ്മളെ മാറ്റിയപ്പോൾ നമ്മളുടെ സ്വഭാവത്തിനൊക്കെ മാറ്റങ്ങൾ വന്നപ്പോൾ ഇത് ഉൾക്കൊള്ളാനാവാത്ത ആ ഒരു എക്സൈറ്റ്മെൻറ്റിലൊക്കെയാണ്, അല്ലെങ്കിൽ ആ ആശങ്കയിലാണ് മാതാപിതാക്കൾ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ചേഞ്ച് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ പല രീതിയിലും നമ്മളടുത്ത് കുറേ നെഗറ്റിവിറ്റീസ് കാണിക്കുന്നത്. അവിടെയാണ് നിങ്ങൾ പറയണത് മാതാപിതാക്കൾ ഇപ്പോൾ പഴയതുപോലെയല്ല, അവരും മാറിപ്പോയി എന്ന് പറയണത്. ഇനി നിങ്ങൾ എല്ലാവരും പറയുന്ന കമ്പാരിസണിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ എന്ന് ക്ഷണിക്കുകയാണ്. കാരണം നമ്മളൊക്കെ കമ്പാരിസൺ ചെയ്താൽ നമുക്ക് ആർക്കും ഈ ലോകത്ത് ഇഷ്ടമില്ലല്ലോ. പക്ഷെ നമ്മളൊരു കാര്യം ആലോചിച്ച് നോക്കിയാൽ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഒരു അനിയൻ യാതൊരു ഉത്തരവാദിത്വം ഇല്ല, സ്കൂളിലും പോയില്ല, അങ്ങനെ നിൽക്കുന്ന ഒരാളാണെങ്കിൽ തൊട്ടപ്പുറത്തെ വീട്ടിലെ ഒരു കുട്ടി സ്കൂളിൽ പോവുകയും നന്നായി പഠിക്കുകയും ആക്റ്റീവായിട്ട് എല്ലാ കാര്യങ്ങളിലും എൻഗേജ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അനിയനോട് എന്ത് പറയും? നാച്ചുറലി നിങ്ങൾ പറയും അവനെ കണ്ടുപഠിയടാ എന്ന്. അപ്പോൾ കണ്ടുപഠിക്കുക എന്ന് നിങ്ങൾ നിങ്ങളുടെ അനിയനോട് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ അനിയനും ആ മറ്റേ കുട്ടിയുടെ അത്രയും നിലവാരത്തിൽ എത്തണം, അല്ലെ അതിലും മിടുക്കനാവണം എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ കമ്പയർ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ മാതാപിതാക്കളുടെ മനസ്സിൽ ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, ആ കുട്ടിയെ കമ്പയർ ചെയ്യുമ്പോൾ ഒരസൂയ തോന്നിയിട്ടെങ്കിലും എൻ്റെ കുഞ്ഞും ഒന്ന് ഉയർന്നു വന്നിരുന്നെങ്കിൽ എന്ന് മാത്രമേ മാതാപിതാക്കൾ ചിന്തിക്കുന്നുള്ളൂ. അതല്ലാതെ ലോകത്ത് ഒരു കുഞ്ഞും അവരുടെ മക്കളെക്കാൾ വലുതായിട്ടല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ അവർ മനസ്സിലാക്കാഞ്ഞിട്ടല്ല. രണ്ടാമതൊരു കാര്യം, അവർ നമ്മളോട് കണക്ക് പറയുന്നു. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം കുട്ടികളെ, തരുന്നവർക്ക് മാത്രമേ എപ്പോഴും കണക്ക് പറയാൻ പറ്റുന്നുള്ളൂ. നമ്മളൊരു കാര്യം ആലോചിച്ച് നോക്കിയേ, ഒരമ്മയ്ക്ക് ഒരു കുഞ്ഞിനോട്
അമ്മ ആ കുഞ്ഞിനെ നൊന്ത് പ്രസവിച്ചാൽ അതേ കുറിച്ചൊക്കെ ഓർമ്മിപ്പിക്കണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം ആ അമ്മ വേദനിക്കുന്നുണ്ടാവും. ഞാൻ ഇതൊക്കെ പറഞ്ഞതിന്റെ പേരിലെങ്കിലും എൻ്റെ പൊന്നു കുഞ്ഞെ, ഞാൻ നിനക്ക് വേണ്ടി ചെയ്തു തന്ന കാര്യങ്ങൾ ഓർത്തിട്ടെങ്കിലും നീ എന്നെ ഒന്ന് മനസ്സിലാക്ക് എന്ന് ഉദ്ദേശിച്ച് അമ്മ പറയുന്ന ആ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ ആ അമ്മയുടെ ഹൃദയം എത്രമാത്രം വേദനിച്ചിട്ടാണ് അമ്മ ചെയ്ത കാര്യങ്ങൾ വിളിച്ചു പറയേണ്ടി വരുന്നത് എന്ന് ഒന്ന് ആലോചിച്ചു നോക്കൂ. അമ്മ ഒരുപക്ഷെ അത്രയും വലിയൊരു ത്യാഗം ചെയ്തിരുന്നില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും നമ്മൾ ഈ ഭൂമിയിൽ ഉണ്ടാകുകയില്ലായിരുന്നു. നമ്മൾ നമ്മളെ കുറിച്ചൊന്ന് ആലോചിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ പേരൻസ് നമുക്ക് വേണ്ടി മനസ്സറിഞ്ഞു തന്ന കാര്യങ്ങൾ മാത്രമാണ്. നമുക്ക് എന്തൊരു പ്രശ്നം വന്നാലും നമ്മൾ എത്ര കുഴപ്പത്തിൽ ചെന്ന് വീണാലും നമുക്ക് വേണ്ടി കരയാനും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും നമുക്ക് വേണ്ടി ജീവിക്കാനും നമ്മുടെ പേരൻസിന് മാത്രമേ കഴിയുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കെതിരാണ് എന്ന് കരുതരുത്. മറിച്ച് നിങ്ങളുടെ മാറ്റം ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് നിങ്ങളുടെ കാലഘട്ടത്തിനനുസരിച്ച് അവർക്ക് ചിന്തിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രം അവർ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകണം. പക്ഷെ ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത് ഇതൊക്കെ പറയുന്നത് കൊണ്ട് നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളുടെ ശത്രുക്കളാണെന്ന്. നിങ്ങൾ ഒന്ന് മാത്രം ചിന്തിച്ചാൽ മതി, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന കുട്ടികളെ നിങ്ങൾ നിങ്ങളിലേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. നിങ്ങളിട്ടിരിക്കുന്ന ഡ്രസ്സ്, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം, നിങ്ങളുടേതായി ഈ ഭൂമിയിലുള്ളതെല്ലാം ഇതൊന്നും നിങ്ങളായി ഉണ്ടാക്കിയതല്ല. ഇതെല്ലാം നിങ്ങളുടെ പേരൻസിൻ്റെ അധ്വാനം, ആ അധ്വാനം കൊണ്ട് മാത്രം നിങ്ങൾക്ക് തന്ന കാര്യങ്ങളാണ്. നമുക്ക് ഇന്ന് വരെ ഈ പേരൻസിന് ഒന്നും തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഒരു കാര്യം മാത്രം തിരിച്ചറിയാം, ഒന്നും തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മളുടെ പല പ്രവൃത്തികളും കൊണ്ട് നമ്മളുടെ മാതാപിതാക്കളുടെ തല സമൂഹത്തിന് മുമ്പിൽ കുമ്പിടാനുള്ള അവസ്ഥ നമ്മൾ ഉണ്ടാക്കരുത്. ഇതുപോലെയുള്ള പ്രോഗ്രാമുകളിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നതും അതാണ്. നിങ്ങൾ തിരിച്ചറിയുക നിങ്ങൾക്ക് മാറ്റം സംഭവിച്ചു, ഈ മാറ്റത്തിൽ ഞങ്ങൾ തെറ്റായ വഴിയിലേക്ക് പോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ എന്നും തെറ്റിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ മാതാപിതാക്കൾക്കേ കഴിയുകയുള്ളൂ. എൻ്റെ ബെസ്റ്റ് കമ്പാനിയൻ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എൻ്റെ പേരൻസ് ആണ് എന്ന് തിരിച്ചറിയാൻ ഒരു കുഞ്ഞിന് എന്ന് കഴിയുന്നോ അന്നായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും വലിയൊരു പക്വതയിലേക്ക് തിരിച്ചെത്തുന്നത് എന്ന് മനസ്സിലാക്കുക.